നമസ്കാരം, എല്ലാവർക്കും ഗ്രോ യുവർ ഫുഡ് ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവരും ഓർക്കുമായിരിക്കും ഞാൻ ഈ വിൻ്ററിൽ ഈ തണുപ്പത്ത് ഇവിടെ എന്നാടുക്കായിരുന്നു അല്ലേ. ഇപ്പോൾ നിങ്ങൾക്ക് ഈ കാണാം, ഈ ബെഡൊക്കെ ചെയ്തിട്ടുണ്ട്, ഇതെല്ലാം അതിൻ്റെ എല്ലാം അളിഞ്ഞ് ചീഞ്ഞ് കിടക്കുന്നു. ഇത് ശരിക്കും പൊട്ടറ്റോ ബെഡാണ്. ഇത് വിൻ്റർ പൊട്ടറ്റോ എന്ന് പറയും. അപ്പോൾ വിൻ്ററിൽ നമ്മൾ വെക്കുന്ന പൊട്ടറ്റോ സാറിന് ഞങ്ങൾ ഈ പൊട്ടറ്റോ ഞങ്ങൾ വെച്ചത് ആക്ച്വലി ഓഗസ്റ്റ് അവസാനമാണ്. അപ്പോൾ ഒരു 3 മാസത്തെ വളർച്ചയുള്ളൂ. ഇന്നിപ്പോൾ നവംബർ 22ആണ്. ഇത് സാധാരണ ആരും ഇതിന് ഇങ്ങനെ ഒരു പരീക്ഷണത്തിന് മെനക്കെടാറില്ല. കാരണം മഴ ഒരുപാട് പെയ്യും, പിന്നെ അതുപോലെ തന്നെ തണുപ്പാണ്, വെയിൽ വെട്ടം വളരെ കുറവാണ്. അപ്പോൾ അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങളുള്ളതുകൊണ്ട് ചിലപ്പം ഇത് പിന്നെ ഇട്ട് കഴിഞ്ഞാൽ ഒരുപക്ഷെ പിന്നെ നമുക്കിവിടെ കുറുക്കൻ്റെയൊക്കെ ശല്യമാണ്. കുറുക്കൻ വന്ന് മാന്താനും അതുപോലെയുള്ള ഇതുകൊണ്ട് ചീഞ്ഞു പോകാനൊക്കെ ചാൻസ് ഉണ്ട്. പക്ഷെ അതാണ് ഈ ബെഡിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ബെഡ് നമ്മൾ എത്ര മഴ പെയ്താലും ഈ ബെഡ് വെള്ളം നന്നായിട്ട് അബ്സോർബ് ചെയ്യും. നമ്മൾ നിലത്ത് വെക്കുന്ന പോലെയല്ല. നിലത്ത് വെച്ച് കഴിഞ്ഞാൽ ഈ വെള്ളത്തിനകത്ത് ഇത് ചെയ്യാൻ ഒത്തിരി ചാൻസ് കൂടുതലാണ്. പക്ഷെ ബെഡിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയിലൊന്നാണ് ഈ മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളം അബ്സോർബ് ചെയ്യുന്നൊരു പ്രത്യേകത. അപ്പോൾ വിൻ്ററിൽ വെക്കുന്ന പൊട്ടറ്റോകൾ 3 എണ്ണമാണ്. വിൻ്ററിലും അല്ല, നമുക്ക് സമ്മറിലും ഇതേ പൊട്ടറ്റോ തന്നെ വെക്കാം. ഇത് 3 തരത്തിലുള്ള പൊട്ടറ്റോകളാണ്. ഒന്ന് മാരിസ് പൈപ്പർ എന്ന് പറയുന്നത്, ഒന്ന് ഷാർലറ്റ്, പിന്നെ ഇതിൻ്റെ അങ്ങേ അറ്റത്ത് ഞാൻ നിങ്ങളെ പിന്നെ കാണിക്കാം. ലാസ്റ്റ് നമുക്ക് നോക്കാം അതിൻ്റെ ഇടയിൽ വല്ലതും ഉണ്ടോ എന്ന്. കാരണം ഇത് വീട്ടിൽ വളർന്ന ഒരു 3 പൊട്ടറ്റോ കിളിപ്പ് വന്നതാണ്. അത് ഞാൻ ചുമ്മാ ഒരു പരീക്ഷണമായിട്ട് അതിൻ്റെ ഒരു 2-3 എണ്ണം അങ്ങേ അറ്റത്ത് ഇട്ടിട്ടുണ്ട്. അത് നമുക്ക് ലാസ്റ്റ് നോക്കാം അതിൻ്റെ ഇടയിൽ വല്ലതും ഉണ്ടോ എന്നുള്ളത്. ഈ വിൻ്റർ മാസത്തിൽ നമുക്ക് വെക്കാവുന്ന ഒരുപാട് പച്ചക്കറികളുണ്ട്. വിൻ്റർ മാസം ആയതുകൊണ്ട് നമ്മൾ ഗാർഡനിലേക്ക് ഇറങ്ങാതിരിക്കുകയൊന്നും വേണ്ട. നമുക്കിപ്പോൾ വിൻ്ററിൽ ഈ നിൽക്കുന്ന ഇത് കാണാം, നിങ്ങൾക്കിപ്പോൾ ഇവിടെ കാണാം. ഇതെല്ലാം ഓരോന്നും നമ്മൾ വെച്ചിരിക്കുന്നത്. ഇതിനടിയിൽ നമുക്ക് കെയില് എന്ന് പറയുന്ന പച്ചക്കറിയാണ് അങ്ങേറ്റത്ത്. അതിനിപ്പോൾ ഇത് ഡിസംബർ അവസാനം വരെയൊക്കെ. കെയിലൊക്കെ എന്ന് പറഞ്ഞാൽ കോൾഡ് ഹാർഡി വെജിറ്റബിളുകളിലൊന്നാണ് കെയില്, സ്പിനാഷ്, അതുപോലെ തന്നെ റാഡിഷ്, ടേണിപ്പ്, പിന്നെ അതുപോലെ നമ്മുടെ വെളുത്തുള്ളി. നമ്മൾ ഈ കാണുന്ന ഇവിടെ ഒരു ബെഡുണ്ട്. ഇതിനകത്ത് മൊത്തം നമ്മൾ ചുവന്ന ഉള്ളിയാണ് വെച്ചിരിക്കുന്നത്. പിന്നെ അപ്പുറത്ത് വെളുത്തുള്ളി. അങ്ങനെ പല തരത്തിലുള്ള പച്ചക്കറികളും നമുക്ക് തണുപ്പത്ത് നമുക്ക് നടാം. എന്തായാലും നമ്മുടെ പൊട്ടറ്റോ നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. തണുപ്പത്തൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഒരുപാട് പൊട്ടറ്റോ വളരത്തില്ല. അതുപോലെ സമ്മറിൽ ഞാൻ പെട്ടെന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സമ്മറിൽ നിങ്ങൾക്ക് പൊട്ടറ്റോ വെക്കണമെന്നുണ്ടെങ്കിൽ സമ്മറിൽ നമുക്കൊരു ഏപ്രിലിൽ നമുക്ക് പൊട്ടറ്റോ വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് വളരും. പൊട്ടറ്റോയ്ക്ക് നല്ല വലിപ്പവും വെക്കും. അപ്പം ഏപ്രിൽ വെച്ച് കഴിഞ്ഞാൽ ഒരു ജൂൺ ജൂലൈയോട് കൂടി നമുക്കത് പറിക്കാവുന്നതാണ്. അതിനുശേഷം നമുക്ക് വിൻ്റർ പൊട്ടറ്റോ വീണ്ടും വെക്കാം. അപ്പം നമുക്ക് ഒരു വർഷം 2 തവണ പൊട്ടറ്റോ വെക്കാം. അപ്പോൾ പൊട്ടറ്റോ ആയി എന്നറിയുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇതിൻ്റെ ഈ ഇലകളെല്ലാം, ഇതിൻ്റെ ഈ മേളോട്ട് നിൽക്കുന്ന ഇലകളെല്ലാം ചീഞ്ഞ് തുടങ്ങും. ഇതെല്ലാം ചീഞ്ഞ് തുടങ്ങുമ്പോഴാണ് പൊട്ടറ്റോ ആയിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നമുക്ക് നോക്കാം നമ്മുടെ ഈ വിൻ്ററിലുള്ള പരീക്ഷണം വിജയിച്ചോ എന്നുള്ളത്. നിങ്ങൾക്ക് കാണാമെന്ന് വിചാരിക്കും. നമ്മൾ ആദ്യം നോക്കുന്നത് മാരിസ് പൈപ്പർ ഇനത്തിലുള്ള പൊട്ടറ്റോ ആണ്. അപ്പോൾ സാധാരണ ഈ മാരിസ് പൈപ്പർ വന്നിട്ട് നന്നായിട്ട് വലിപ്പം വെക്കുന്ന പൊട്ടറ്റോ ആണ്. പക്ഷേ തണുപ്പായതുകൊണ്ട് നമ്മൾ അത്രയും വലിപ്പം പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ നമുക്ക് നോക്കാം. ഇതെല്ലാം വലിയ വലിപ്പമൊന്നുമില്ല. പക്ഷേ ഇതെല്ലാം ബേബി പൊട്ടറ്റോ ആയിട്ട് നമുക്ക് ഓവനകത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബേബി പൊട്ടറ്റോ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഈ വലിപ്പം വരെയുള്ള പൊട്ടറ്റോകൾ നമുക്ക് കിട്ടും ഇതിനകത്തുനിന്ന്. അപ്പോൾ ഈ ബെഡ് മൊത്തം പൊട്ടറ്റോ. ഇതിനകത്ത് നമ്മൾ ഏതാണ്ടൊരു 18 പൊട്ടറ്റോകൾ നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നെന്ന്. ഇതെല്ലാം പിള്ളേർക്ക് വളരെ ഇഷ്ടമുള്ളതാണ്. ഈ ബേബി പൊട്ടറ്റോ നമുക്ക് ഓവനകത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് പുഴുങ്ങി കഴിക്കാനായിട്ട് അവർക്ക് വളരെ ഇഷ്ടമുള്ള ഒരു പൊട്ടറ്റോ ആണ് ഈ ബേബി പൊട്ടറ്റോ. ഇതുണ്ടോ ഈ വലിപ്പത്തിലുള്ള. ഇപ്പോൾ മാരിസ് പൈപ്പർ ഇതിലുമൊക്കെ വലിപ്പം വെക്കുന്നതാണ്. പക്ഷേ ഇത് തണുപ്പായതുകൊണ്ടാണ് ഇതിന് വലിപ്പം കുറഞ്ഞത്. ഇത് ഷാർലറ്റ് ഇനത്തിലുള്ള പൊട്ടറ്റോ ആണ് നമ്മളിപ്പോൾ ഇവിടെ നോക്കുന്നത്. ഷാർലറ്റ് വളരെ
ടേസ്റ്റി ആയിട്ടുള്ള ഒരു പൊട്ടറ്റോ ആണ്. വളരെ അത് പുഴുങ്ങി കഴിഞ്ഞാൽ നല്ല ക്രീമിയാണ്. അത് നമുക്ക് ഈ പിള്ളേർക്ക് ഈ മാഷ് പൊട്ടറ്റോ ഒക്കെ ആയിട്ട് ഉപയോഗിക്കാനായിട്ട് ഷാർലറ്റ് വളരെ നല്ല ഒരു പൊട്ടറ്റോ ആണത്. അപ്പോൾ മനസ്സിലാക്കാം, വിൻ്റർ മാസങ്ങളിലും എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്യാം. കാരണം നമ്മുടെ ഗാർഡൻ അങ്ങനെ ചുമ്മാതെ ഇട്ടേക്കേണ്ട ആവശ്യമില്ല. പച്ചക്കറി ബെഡുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ കൃഷി ചെയ്തുകൊണ്ടിരിക്കണം അതിനകത്ത്. കാരണം പച്ചക്കറി ബെഡിനകത്ത് നമുക്ക് വെക്കാവുന്ന ഒരുപാട് പച്ചക്കറികൾ നമുക്ക് തന്നെ ഉണ്ട്. നമ്മളത് പിന്നെ ഇപ്പോൾ ഈ ബെഡ് പോലും നമ്മൾ ഒരുപാട്, ഇനി നിങ്ങളെ ഞാൻ കാണിക്കാം. നമ്മൾ ഇവിടെ വീട്ടിലിങ്ങനെ കിളുത്ത ഒരു പൊട്ടറ്റോ ആണ്. അത് ചുമ്മാ ഞങ്ങളൊരു പരീക്ഷണം പോലെ വെറുതെ വെച്ച് നോക്കിയതാണ്. കിളുക്കട്ടെ എന്ന് വിചാരിച്ച് വെച്ചത്. എന്തെങ്കിലും ഉണ്ടോ നോക്കാം അതിനടിയിലെ. അതിനടിയിൽ പ്രത്യേകിച്ച് ഒന്നും അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നുമില്ല. ഇതുണ്ടോ, വളരെ വളരെ ചെറുതാണ്, നമുക്ക് ഉപയോഗിക്കാം, പക്ഷേ അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ അർത്ഥം വീട്ടിലുള്ള പൊട്ടറ്റോ, നമ്മൾ കിളിപ്പുള്ള പൊട്ടറ്റോ വെച്ച് കഴിഞ്ഞാൽ കിളിപ്പ് വളരെ, അതിൻ്റെ ഈൽഡ് വളരെ മോശമായിരിക്കും. നമ്മളെപ്പോഴും പൊട്ടറ്റോ നമ്മൾ വെക്കുമ്പോൾ നമുക്ക് കടയിൽ നിന്ന് മേടിക്കുന്ന ഇതുണ്ടോ, അതെ ഇത് നമ്മുടെ വീട്ടിൽ ചുമ്മാ ഒരു പൊട്ടറ്റോ, ഒരെണ്ണം കിളുത്ത് നിന്നതാണ്. ഇത് നല്ല വലുപ്പമുള്ളതായിരുന്നു, പക്ഷേ ഇത് എന്തോ തിന്ന് പോയത്. ഒരൊറ്റ പൊട്ടറ്റോ വെച്ചതാണ്, അതിൽ നമുക്ക് കിട്ടിയത്. അപ്പം മോശമല്ല. ഞാൻ പറയില്ലേ, കൃഷി എന്ന് പറയുന്നത് എപ്പോഴും ഒരു പരീക്ഷണമാണ്. നമ്മൾ എല്ലാം പരീക്ഷിച്ച് നോക്കുക. ഒന്നും നമ്മൾ ഇതൊക്കെ കണ്ടോ, വീട്ടിലുണ്ടായ പൊട്ടറ്റോ, ഈ വലിപ്പമുള്ള ഒരൊറ്റ പൊട്ടറ്റോയാണ് ഞാൻ വെച്ചത്. ഒരു പൊട്ടറ്റോയുടെ അടിയിൽ നിന്ന് ശരാശരി നമുക്ക് പിന്നെ ഒരു 9, 10, ചില ഒരു 12 പൊട്ടറ്റോ വരെയൊക്കെ നമുക്ക് ശരാശരി നമുക്ക് ഒരു പൊട്ടറ്റോയ്ക്ക് അടിയിൽ നമുക്ക് കിട്ടും. അപ്പോൾ ഇത് കണ്ടോ, ഒരെണ്ണം വെച്ചതാണ്. നമുക്കിപ്പം ഇതിനടിയിൽ നിന്ന് നമുക്ക് 12ഓളം പൊട്ടറ്റോ കിട്ടി. കൃഷിയുടെ ഏറ്റവും രസം എന്ന് പറയുന്നത് ഇതാണ്. നമ്മൾ പറിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ആ സന്തോഷം, അതാണ് കൃഷിയുടെ ഏറ്റവും വലിയ രസം. ഇപ്പോൾ പലരും പറയും, ഇത്രയും മെനക്കെടേണ്ട ആവശ്യമൊന്നുമില്ല, കടയിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരു പാക്കറ്റിന് ഇത്രയല്ലേ ഉള്ളൂ. പക്ഷേ ഇത് നമ്മൾ ഓർഗാനിക്കാണ്. രണ്ടാമത് ഇത് നമുക്ക് യാതൊരു മുടക്കമില്ല. ഇതുപോലൊരു ബെഡ് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അതിനകത്തേക്ക് ഒരു 10-15 പൊട്ടറ്റോ കുഴിച്ച് വെക്കുന്നു. പിന്നെ നമ്മളൊന്നും ചെയ്യുന്നില്ല അതിനകത്ത്, നമുക്ക് യാതൊരു മുടക്കമില്ല. പക്ഷേ നമ്മൾ പിന്നെ അത് കുഴിച്ചെടുക്കുമ്പോൾ നമുക്കുള്ള ആ ഒരു സന്തോഷം. അപ്പോൾ നമ്മുടെ ഇതിൻ്റെ ലാസ്റ്റ് ഭാഗമാണ് ഇത്. നമ്മൾ ഒരു 16 പൊട്ടറ്റോ നമ്മൾ വെച്ചത്. 16 നമുക്ക് നമ്മൾ വീട്ടിൽ വെച്ച 2-3 പൊട്ടറ്റോ ഉണ്ട്. അപ്പോൾ കൂടാതെ 13 പൊട്ടറ്റോ നമ്മൾ വെച്ചത്. അപ്പോൾ ആ വീട്ടിൽ വെച്ചതിനകത്തൊന്നും അധികം കിട്ടിയിട്ടില്ല. അപ്പോൾ വെറും 13 പൊട്ടറ്റോയ്ക്കകത്തൊന്നും നമുക്ക് കിട്ടിയതാണ് ഇത്രയും പൊട്ടറ്റോ, അതും വിൻ്ററിൽ. അപ്പോൾ സമ്മറിൽ നമുക്ക് ഈ കാണുന്ന പൊട്ടറ്റോകളെല്ലാം ഇതിൻ്റെ ഒരു 3 ഇരട്ടി വലിപ്പമുള്ള പൊട്ടറ്റോകളാണ്. അപ്പം മനസ്സിലാക്കുക, നിങ്ങൾ അടുത്ത പൊട്ടറ്റോ വെക്കുമ്പോൾ ഷാർലറ്റും മാരിസ് പൈപ്പറും പ്രത്യേകം മേടിക്കാം. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. പിന്നെ ഷാർലറ്റും പിന്നെ മാരിസ് പൈപ്പർ, ഈ 2 പൊട്ടറ്റോ ആണ് വെക്കേണ്ടത്. ഇത് വീട്ടിൽ കിളിപ്പുള്ള പൊട്ടറ്റോ കിളുക്കുമെന്ന് എല്ലാവരും പറയുന്നുണ്ടെങ്കിലും, പലരും പറയുമെങ്കിലും, നിങ്ങൾക്ക് വേണേൽ പരീക്ഷിച്ച് നോക്കാം. ഞാൻ പരീക്ഷിച്ച് നോക്കിയിട്ട് എനിക്ക് അത്ര വലിയൊരു ഈൽഡ് ഉണ്ടായില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് പൊട്ടറ്റോ വെക്കണമെന്നുണ്ടെങ്കിൽ ഗാർഡൻ സെൻറ്ററുകളിൽ ചെല്ലുക. അപ്പോൾ അവിടെ സീഡ് പൊട്ടറ്റോ എന്ന് പറഞ്ഞാൽ മതി, സീഡ് പൊട്ടറ്റോ. അപ്പോൾ അതൊരു ബാഗിനകത്ത്, അതിന് വലിയ വിലയൊന്നുമില്ല. അപ്പോൾ അത് മേടിച്ചിട്ട് ഇതുപോലൊരു ബെഡ് ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലത്. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയുന്നത് നിങ്ങൾ ബെഡ് ചെയ്യണമെന്ന് പറയുന്നത്. അപ്പോൾ മഴ പെയ്താലും ഒക്കെ ഈ വെള്ളം നന്നായിട്ട് അബ്സോർബ് ചെയ്യും. വെള്ളം ഇതിനകത്ത് കെട്ടിക്കിടന്നിട്ട് ഇത് ചീഞ്ഞു പോവോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും നമുക്ക് ഉണ്ടാകത്തില്ല. പിന്നെ മാത്രമല്ല, അതിൻ്റെ വേറെ പ്രത്യേകത, ഈ പൊട്ടറ്റോ ഒരുപാട് താഴേക്ക് പോകത്തില്ല. അത് നമുക്ക് കുഴിച്ചെടുക്കാൻ എളുപ്പമുണ്ട്. ഒത്തിരി പറിച്ച് മുഴുവൻ കുത്തി ഇളക്കേണ്ട ആവശ്യമില്ല.
ജസ്റ്റ് ഇതുണ്ട്, ഞാൻ ഇതുകൊണ്ടാണ് ഈ ഒരൊറ്റ ഒരെണ്ണം മാത്രം മതി നമുക്ക്. ഇതുകൊണ്ട് പതുക്കെ നമ്മൾ കുഴിച്ചെടുക്കുക, പൊട്ടെടുത്ത് അത് അങ്ങനെ തന്നെ മൂടിയിടുക. മണ്ണ് കുത്തി ഇളക്കേണ്ട ആവശ്യമില്ല. കാരണം മണ്ണിനകത്ത് തന്നെ ഒരുപാട് നമുക്ക് ആവശ്യമുള്ള മൈക്രോ ഓർഗാനിസംസും വേംസും ഇങ്ങനെയുള്ള സംഗതികളൊക്കെ ഉണ്ട്. അത് ആ മണ്ണിനകത്ത് തന്നെ കിടക്കുന്നതാണ് ഏറ്റവും മണ്ണിന് അത് വളക്കൂറായി മാറാൻ നല്ലത്. അപ്പോൾ വീഡിയോ കണ്ടതിൽ ഒരുപാട് സന്തോഷം. അപ്പോൾ വാച്ച് ചെയ്തതിന് എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇത് ഷെയർ ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഗുഡ് ബൈ.